വരെ എല്ലാവരും സോജസ് വ്ലോഗ്സ് യൂട്യൂബ് ചാനലിൽ സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു ടോപ്പിക്കാണ്. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ് ആഫ്രിക്കയിലെ പേരിൽ കാലിൽ എങ്ങനെയാണ് റിങ്ങും കാര്യങ്ങളൊക്കെ ഇടുന്നതെന്ന്. ഓക്കെ, അപ്പം കുഞ്ഞുങ്ങളാണ് നമ്മൾ ഹാൻഡ് ഫീഡിങ് സ്റ്റേജ് പോലത്തെ സ്റ്റേജ് എടുക്കുന്നവർക്കും അല്ലാതെ നമുക്ക് DNA കാർഡിനും നമ്മളല്ലാതെ കൊച്ചിലെ നമുക്ക് കട്ടിങ്ങുള്ള ക്ലോസ് റിങ്ങുള്ള കട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിങ് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ക്ലോസ് റിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ റിങ് ക്ലോസ് ആയിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ റിങ് നമ്മൾ മുതിരം പോലെ ആയിരിക്കും. അപ്പം അങ്ങനത്തെയാണ്. അപ്പോൾ അതിങ്ങനെ ഇടുന്നതെന്ന് കാണിച്ചു തരുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടരും ഷെയർ ചെയ്യുക. ഓക്കെ മച്ചന്മാരെ, നമുക്ക് ആദ്യം വേണ്ടത് ഇതേമാതിരി കയ്യിലിടാൻ പറ്റുന്ന ഒരിതാണ്. ഓക്കെ, ഇത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. ഇതേമാതിരി കയ്യിൽ പ്രൊട്ടക്റ്റാണ് കാര്യം. ഇതാ ഈ ബാഡിൻ്റെ ചുണ്ട് കണ്ടാൽ തന്നെ അറിയാം, കടി കിട്ടിയ കൈയും കാര്യങ്ങളും മുറിയും. ഓക്കെ, അപ്പോൾ ഇതേമാതിരി നമ്മുടെ ചൈന കേജാണ്. നല്ല 2.5 അടി നീളമുള്ള ചൈന കേജാണ്. നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചട്ടി കാര്യങ്ങളൊക്കെ ഇളക്കുന്നതാണ്. ഓക്കെ, അത് ഇളക്കി കാണിച്ചു തരാം. അത് കുഞ്ഞിരിപ്പുണ്ട്, ഇതിൻ്റെ അകത്ത് കുഞ്ഞിരിപ്പുണ്ട്. അപ്പം അത് ഇളക്കി കാണിച്ചു തരാം. ഇളക്കിയിട്ടുണ്ട്. എൻ്റെ പേരൻസ് അവിടെ ഇരിപ്പുണ്ട്. അവർ അഗ്രസീവാണ് ഇപ്പം. അടുത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നല്ല കൊത്ത് കിട്ടും. ഓക്കെ, ഇതൊരു കുഞ്ഞാണ്, ലൂട്ടിനെ പീച്ച്. അപ്പം ആ കുഞ്ഞിനെ എടുത്ത് മാറ്റി നമുക്ക് എന്തെങ്കിലും ഒരു ഇതിൽ വയ്ക്കാം. ഞാൻ അവിടെ വയ്ക്കുന്നത് നമ്മൾ സൺഫ്ലവർ സീഡ് വയ്ക്കുന്ന ഒരിതിലാണ്. കുഞ്ഞ് വയ്ക്കുന്നത് മാക്സിമം സൂക്ഷിച്ച് വയ്ക്കുക, വേറെ കുഴപ്പമില്ലാത്ത രീതിയിൽ വയ്ക്കുക. അപ്പം ഇതാണ് പാരൻസ്, ലൂട്ടിനെ പീച്ചും വൈഡുമായിട്ടുള്ള പെയറാണ്. അടുത്ത കുഞ്ഞിനെ എടുത്ത് കാണിച്ചു തരാം. ഇനി കടിക്കത്തില്ല. ഓക്കെ, ഇനി നമുക്കിത് ഇളക്കിയാലും കുഴപ്പമില്ല. അത് അടുത്ത കുഞ്ഞ്. നമുക്കിതിൽ 3 കുഞ്ഞാണുള്ളത്. അടുത്തൊരു കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ടോട്ടൽ 3 കുഞ്ഞാണുള്ളത്. തീരെപ്പൊടി കുഞ്ഞാണ്. ശ്രദ്ധിക്കുക, പൊടി കുഞ്ഞുങ്ങളാണ്. ഇത് നമുക്ക് 2 ദിവസങ്ങൾ വിരിഞ്ഞിട്ട് ഇത് പൈഡാവാനാണ് സാധ്യത. ഓക്കെ, ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്രോപ്പ്. അത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇത് മുതിർന്ന ഏറ്റവും വലിയ കുഞ്ഞാണിത്. ഇത് 3 സ്റ്റേജാണ്, കണ്ടാൽ തന്നെ അറിയാം. ഇത് ഏറ്റവും ചെറിയ കുഞ്ഞ്, അത് ശകലം വലിയ കുഞ്ഞ്, അത് ശകലം വലിയ കുഞ്ഞാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിട്ടു. അതിനുശേഷം നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഈ ബേഡിൻ്റെ ക്രോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇതാണ് ക്രോപ്പ്. നമ്മൾ ബേഡിനെ എടുക്കുമ്പോൾ നല്ല രീതിയിൽ കെയർ ചെയ്തെടുക്കുക. ഓക്കെ, ഇത് ഏറ്റവും ഇളയ കുഞ്ഞാണ്. ഓക്കെ, അത് ഏറ്റവും മൂത്ത കുഞ്ഞാണ്. ഈ ഒരു കുഞ്ഞിന് മാത്രമേ നമുക്ക് റിങ്ങിടാൻ പറ്റുള്ളൂ, ബാക്കി റിങ്ങും കാര്യങ്ങളും കയറത്തില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ഇളയ കുഞ്ഞിനെ അതിൻ്റെ കൂട്ടിനകത്ത് തന്നെ വയ്ക്കാം. ഓക്കെ, വച്ചു. അതിനുശേഷം നമുക്ക് ഈ ഒരു കുഞ്ഞിനാണ് ഇന്ന് റിങ്ങിടാൻ പോകുന്നത്. ഓക്കെ, നമുക്കിന്ന് കാലിൽ റിങ്ങിടാൻ പോകുന്ന കുഞ്ഞിതാണ്. ഓക്കെ, അത്യാവശ്യം നല്ല വലിയ കുഞ്ഞാണ്. ഈ കുഞ്ഞിന് റിങ്ങിടാൻ പറ്റത്തില്ല. ഓക്കെ, അത് ഞാൻ എന്തുകൊണ്ടെന്നാണ് കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഫോൺ ഇവിടെ വയ്ക്കുകയാണ്. ഓക്കെ, കാര്യം എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമുക്ക് റിങ്. ഓക്കെ, ഇതാണ് എൻ്റെ പേര്. ഓക്കെ, സോജൻ എന്നാണ് എൻ്റെ പേര്. സോജസ് വ്ലോഗ്സ് എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അറിയാം, എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇതാണ് നമ്മുടെ റിങ്. ഓക്കെ, കണ്ടാൽ തന്നെ അറിയാം. ഇതാണ് നമ്മൾ റിങ്ങായിട്ട് വരുന്നത്. എന്തോ ഒരു ചെറിയൊരു ഇതുണ്ട്. ഓക്കെ, ഇത് ഈ ഫോൺ വെച്ച എൻ്റെ ഇതാണ്, കാണാൻ തന്നെ അറിയാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു മിനിറ്റ്. ഓക്കെ, 30 നമ്പർ. എൻ്റെ പേര് സോജൻ. ഓക്കെ, എൻ്റെ പേര് സോജൻ. SS ഇനിഷ്യലും ഉണ്ട്. ഓക്കെ, ഓക്കെ, SS എൻ്റെ ഇനിഷ്യല് സോജൻ SS. ഓക്കെ, ഇതാണ് ബാഡ്. പിന്നെ റിങ് എൻ്റെ ഫോൺ നമ്പർ ഇട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ റിങ്. 30 നമ്പറാണ് റിങ്ങിൻ്റെ
ID. അതിനുശേഷം എങ്ങനെ ഇടുന്നതെന്ന് കാണിച്ചു തരാം. റിങ് എങ്ങനെയാണ് നമ്മളൊരു ബേഡിൻ്റെ കാലിൽ ഇടുന്നതെന്നാണ് നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ക്ലോസ് റിങ് ആണ്. ഓക്കെ, കട്ട് റിങ് അല്ല, ക്ലോസ് റിങ് ആണ്. ഇത്രയും ചെറിയ റിങ്ങാണ്, കണ്ടാൽ തന്നെ അറിയാം, ഇത്രയും ചെറിയ റിങ്ങാണ്. അതേമാതിരി നമുക്ക് റിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു നമ്മളെ ഇന്ത്യക്ക് പുറത്തുനിന്നാണ് എടുക്കുന്നത് റിങ്ങും കാര്യങ്ങളൊക്കെ. അതേമാതിരി ധാരാളം റിങ്ങുണ്ട്. നമുക്കൊരു 40 റിങ്ങാണ് വരുന്നത്. നമ്മളിപ്പോൾ 100 റിങ് 150 റിങ് അടിക്കാം. ഞാൻ ഇപ്പോൾ 40 റിങ് മാത്രമേ സാമ്പിൾ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ആദ്യമായിട്ടാണ് ഞാൻ ആഫ്രിക്കയിൽ വളർത്തുന്നത്. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് റിങ്ങും കാര്യങ്ങളൊക്കെ. ഞാൻ റിങ്ങും കാര്യങ്ങളും ഇടില്ല, മാക്സിമം റിങ്ങില്ലാതെ കൊടുക്കുന്നത്. പക്ഷേ നമ്മളൊരു ബ്രാൻഡ് നിലനിർത്താൻ വേണ്ടിയാണ് ഒരു റിങ്ങും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചത്. ഓക്കെ, റിങ് ഇട്ട് കാണിച്ചു തരാം ബേഡിനെ. ഓക്കെ അച്ഛന്മാരെ, അപ്പം നമുക്ക് റിങ്ങിടൽ ചടങ്ങാണ്. ഓക്കെ, ഇത് നമ്മുടെ ബേഡ് കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ ആഫ്രിക്കൻ ബേഡിൻ്റെ ബേഡാണ്. നമ്മൾ ബേഡിനെ ഇതെങ്ങനെയാണ് പിടിക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഏത് കാലിലാണോ റിങ് ഇടാം. ഇത് വലത്തെ കാലിലോ ഇടത്തെ കാലിലോ ഏതാണോ റിങ് ഇടാം. ഞാൻ ഈ കാലിലാണ് റിങ് ഇടാൻ പോകുന്നത്. ഓക്കെ, കണ്ടാൽ തന്നെ അറിയാം, ഈ കാലിലാണ് ഞാൻ റിങ് ഇടാൻ പോകുന്നത്. അപ്പം എൻ്റെ പേര് എൻ്റെ പേര് സോജനസ് എന്നുള്ള പേര്. അപ്പം ഈ എസ് നമ്മുടെ ഇങ്ങനെ വരണം, നമ്മളെ ബേഡിൻ്റെ കാലിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇടാൻ. ഓക്കെ, കണ്ടാൽ തന്നെ അറിയാം. അപ്പം നമ്മളെ നമ്പരും ഇങ്ങനെ വരും. ഓക്കെ, നമ്മൾ ബാഡിനെ നമ്മൾ ബാഡിനെ ഇങ്ങനെയാണ് മാക്സിമം പിടിക്കാറ്. ഓക്കെ, തലയിലോട്ട് പിടിക്കാറ്, അല്ലെങ്കിൽ നമ്മൾ കൊത്തും, അതുകൊണ്ട് ഇങ്ങനെയാണ് പിടിക്കാറ്. അതിനുശേഷം നമ്മുടെ ബാഡിൻ്റെ കാലെടുക്കും. ഓക്കെ, കാലെടുത്തതിന് ശേഷം ഈ 3 വിരൽ 4 വിരലാണുള്ളത്. ഇതിൽ നമ്മുടെ തള്ളവിരൽ പോലെ കാണും. ആ തള്ളവിരൽ താഴോട്ട് മടക്കുക. അതിനുശേഷം നമ്മൾ റിങ് എടുക്കുക. ഓക്കെ, റിങ് എടുത്തതിന് ശേഷം ഇതിലോട്ട് ഓരോരോ വിരലിലോട്ട് നമ്മൾ കാലിൽ 3 വിരൽ മേലുള്ള 3 വിരലിലോട്ട് കയറ്റി കൊടുക്കുക. അത്യാവശ്യം പാടാണ്, നമ്മൾ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളെ ബേഡാണ്, അതിനെ വേദന എടുപ്പിക്കാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. ആദ്യം അതിൻ്റെ നടുവിരൽ വഴി കയറ്റി, പിന്നെ 2 ചെറിയ വിരൽ കാണും. ഓക്കെ, ചെറിയ വിരൽ വഴി കയറ്റുക. ഇതുമാതിരി ഈ വീഡിയോ കാണുന്ന മാതിരി കയറ്റുക. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ചെയ്യുകയാണ്. കാണാൻ വേണ്ടിയാണ് ഞാൻ കാണിച്ചിരുന്നത്. ബേഡ് ഇടയ്ക്ക് കൊത്തുന്നുണ്ട്. അതിന് പുതിയ എന്തോ ഫസ്റ്റ് ടൈമാണല്ലേ അത് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഈ ബ്ലാക്ക് ഒരു ഇത് വരുന്നത്, അത് നമ്മളെ ലൈറ്റ് ഇതിൻ്റെ തൊട്ട് മേലിലാണ്. അപ്പോൾ അത് അത്രയും ക്ലിയർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ക്ഷമിക്കുക. വീഡിയോയിൽ ധാരാളം തെറ്റുകുറ്റങ്ങൾ കാണും, ക്ഷമിക്കുക. ക്യാമറയുടെ മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ പറയുന്നതെല്ലാം ഓക്കെയാണ്. ഓക്കെ, നടുവിരൽ ഇതുപോലെ കയറ്റി 3 വിരലും കയറിയിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതേമാതിരി ഇത്രയും നമ്മൾ കയറ്റുണ്ട് കാലിൽ. അതിനുശേഷം ഇതേമാതിരി പയ്യെ 2 കൈ ഉപയോഗിച്ച് പയ്യെ ഇതിനെ പയ്യെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊണ്ടുവരിക. ഓക്കെ, കാലിത ഇങ്ങനെ ഇരിക്കും, കണ്ടാൽ തന്നെ അറിയാം, കാലിത ഇങ്ങനെ ഇരിക്കും. കുഞ്ഞ് ബേഡാണ്, അതുകൊണ്ട് ഇതിൽ പ്രസ് ചെയ്ത് കൊണ്ടുവരിക. ഈ ഒരു പ്രായത്തിൽ ഇടാൻ പറ്റുള്ളൂ, അതിന് വലിയ സ്റ്റേജ് ഇടാനില്ല. ഫ്രണ്ടിലോട്ട് ചെറിയ രീതിയിൽ പ്രസ് ചെയ്ത് കൊണ്ടുവരിക. ഓക്കെ, ഇത് ശകലം സമയം കൂടി പോയി ഇടേണ്ടത്, അതുകൊണ്ടാണ് നമ്മൾ ശകലം പ്രസ് ചെയ്ത് ഇടേണ്ടത്. അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഇട്ടാൽ മതി, നമുക്കിടാൻ പറ്റുന്നതാണ്. പയ്യ രീതിയിൽ ഇങ്ങനെ കറക്കി പയ്യ രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇടുക. ഓക്കെ, ശകലം ഒന്ന് വേദന എടുക്കുന്നതായിരിക്കും ബേഡിന്. ഓക്കെ, ശകലം ഒന്ന് നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്തിടുക. ഓക്കെ, ഏകദേശമായിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, നമുക്ക് അതിൻ്റെ ഇത്ര എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ പയ്യെ ചെയ്താൽ മതി, തിടുക്കത്തിൽ ചെയ്യരുത്. ഓക്കെ,
പയ്യെ പയ്യെ ചെയ്യേണ്ട പ്രോസസ്സാണിത്. ഇത് നമ്മൾ റിങ്ങിടുന്ന പ്രായം എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു 10 ദിവസം. ഓക്കെ, ഒരു 10 ദിവസം തൊട്ട് 14 ദിവസം വരെയാണ് അതേ ഫിഷറിൽ. ഓക്കെ, അതേമാതിരി അവസാനം ഒരു കാലുണ്ട്, അതിൻ്റെ ഇങ്ങനെ ഇരിക്കും. അത് നമ്മൾ ശകലമൊന്നും ഇങ്ങനെ പ്രസ് കൊടുക്കാതെ. ഓക്കെ, നമ്മൾ 10 ദിവസം തൊട്ട് 12 അല്ലെങ്കിൽ 13 ദിവസത്തിനകത്ത് റിങ്ങിട്ടിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇതേമാതിരി ഇടാൻ പാടായിരിക്കും. ഇത് ഏകദേശം ഒരു 15 ദിവസം ആയിട്ടുണ്ട്. അതാണ് നമുക്ക് റിങ് കയറാൻ ഒരു പ്രയാസം. ഓക്കെ, അതിനുശേഷം ഇത് ഏകദേശം ആയിട്ടുണ്ട്, റിങ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു ചെറിയൊരു വിരലെടുക്കണം. ഓക്കെ, ഈ ഒരു വിരലെടുക്കണം. അതാണ് അടുത്ത പ്രോസസ്സ്. നമുക്ക് അത് ഇങ്ങനെ പയ്യെ വലിച്ചാൽ മതി. ഓക്കെ, നഖം വന്നിട്ട് വലിക്കരുത്. ഓക്കെ, ഇതേമാതിരി വലിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മളതേടെ. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മളെ കാലിലും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, നമ്മൾ റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.